Hi everyone, welcome to Shinu's vlog. It's me Shamna. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വിവോയുടെ പുതിയ മോഡലായിട്ടുള്ള വിവോ V21E 5Gനെ കുറിച്ചിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ബോക്സ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. മെഗാപിക്സലിൻ്റെ ഡുവൽ ക്യാമറയാണ് കേട്ടോ വരുന്നത്. ഈ ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 6.44 ഇഞ്ചിൻ്റെ ഫുൾ HD+ ഡിസ്പ്ലേ ആണ് ഇതിന്. അതുപോലെ തന്നെ AMOLED ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. 64 മെഗാപിക്സലിൻ്റെ ഡുവൽ ക്യാമറയാണ്. അപ്പോൾ ഇതിൽ 2 ക്യാമറ പറഞ്ഞിട്ട് കാര്യമില്ല, 4 ക്യാമറയുടെ പവർ ഈ 2 ക്യാമറയിൽ വരുന്നുണ്ട്. ഈ 64 മെഗാപിക്സലിൻ്റെ ഈ ഡുവൽ ക്യാമറയിൽ തന്നെ നൈറ്റ് ക്യാമറയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ 32 മെഗാപിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ്. ബാക്ക് ക്യാമറയിൽ എടുത്ത ഫോട്ടോ കേട്ടോ. ഞാൻ ഈ ഫ്രണ്ട് ക്യാമറയിലും എടുത്ത ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് സെൽഫി ക്യാമറയിൽ എടുത്ത ഫോട്ടോ കേട്ടോ. ഈ ഫോണിൻ്റെ ഫ്രണ്ടിൽ വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ക്വാളിറ്റിയും തോന്നുന്നുണ്ട്, നല്ലൊരു അട്രാക്ഷനും തോന്നുന്നുണ്ട്. ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്ന വിവോയുടെ ഫോണാണ് V21. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 13,000 റുപ്പീസായിരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള V21E എന്ന ഈ ഫോണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത് 25,000 റുപ്പീസാണ്. ഈ ഫോണിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് 2.22 GHz ഒക്ടോകോർ 7nm പ്രൊസസ്സറാണ്. പക്ഷെ മറ്റുള്ള ബ്രാൻഡുകളിൽ നോക്കുകയാണെങ്കിൽ അതിൽ 8nm 28% കൂടുതൽ പെർഫോമൻസ് കിട്ടുന്നുണ്ട് വിവോ 21Eയിൽ. ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത് നമുക്ക് റാം എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ള ബ്രാൻഡുകളിൽ റാം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. റാം ആൻഡ് സ്റ്റോറേജ് സ്പേസിൽ പോയിട്ട് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് ഇതിൻ്റെ ബാക്ക് ഫ്രെയിം വരുന്നത് പ്ലാസ്റ്റിക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി പറയുന്നത് 4000 mAh ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് ഫോണിൻ്റെ ഡീറ്റെയിൽസ് ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഈ ബോക്സിൽ നമ്മൾ ചാർജറും ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് അതിലേക്ക് കടക്കാം. നമുക്കിത് നോക്കാം കേട്ടോ. ബോക്സിൻ്റെ ഉള്ളിൽ ഇതിൽ ഒരു വൈറ്റ് കളറിലൊരു ബേക്കേസ് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൽ സിം ഇജക്ടർ പിന്നെ അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബാക്ക് കേസ്.
നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്. ഈ അഡാപ്റ്റർ എന്ന് പറയുന്നത് 44 വോൾട്ടിൻ്റെ ഒരു ഫ്ലാഷ് ചാർജറാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടൈപ്പ് സി കേബിളാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗുഡ് പാക്കിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതുവരെ നമ്മൾ വീഡിയോ ചെയ്തതിലൊന്നും ഹെഡ്സെറ്റ് ഒപ്പം വന്നിട്ടില്ല. ഈ ഒരു ഹെഡ്സെറ്റ് ഈ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലാഷ് ചാർജറിൽ 30 മിനിറ്റ് കൊണ്ട് 72% ചാർജ് ആകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി പുതിയതായിട്ടിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു ടെക് വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നത് വരേക്കും ബൈ.